അടുത്ത സമയത്ത് എൻ്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. HI എന്ന സോഫ്റ്റ്വെയറിൽ നിന്നും നമുക്ക് 1500 മിനിറ്റ് എല്ലാ രാജ്യത്തേക്കും ഫ്രീ കോൾ വിളിക്കാമെന്ന്. ഇത് ഞാൻ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തു. പിന്നെയാണ് നാട്ടിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ എൻ്റെ ഒരു സുഹൃത്ത് ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടത്തെക്കുറിച്ച് എന്നെ വിളിച്ച് പറഞ്ഞത്. ഈ അടുത്ത സമയത്ത് ഖത്തറിലുള്ള അവൻ്റെ ഒരു സുഹൃത്ത് ഭാര്യയ്ക്ക് ഫ്രീ കോളിലൂടെ ഫോൺ വിളിക്കുകയുണ്ടായി. ഇവർ സംസാരിച്ച സംഭാഷണവും മൊബൈൽ നമ്പരും ഈ ഫ്രീ കോളിലൂടെ ചോർത്തപ്പെടുകയുണ്ടായി. പിന്നെ 2-3 ദിവസം കഴിഞ്ഞു നാട്ടിലുള്ള അവൻ്റെ ഭാര്യയുടെ ഫോണിൽ നിരന്തരം കോളുകൾ വരികയുണ്ടായി. ഈ കോളുകൾ മുഴുവനും അശ്ലീല ചുവയുള്ള സംഭാഷണങ്ങളായിരുന്നു. അവർ ഇപ്പോൾ സൈബർ സെല്ലിൻ്റെ സഹായം തേടിയിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മൾ നമ്മുടെ ഭാര്യമാർക്ക് ഫോൺ ചെയ്യുമ്പോൾ ഇതുപോലുള്ള മീഡിയകളെ പ്രചരിപ്പിക്കുന്ന ഫ്രീ കോളിലൂടെ ഫോൺ ചെയ്യാതിരിക്കുക. കാരണം ഇന്ന് എൻ്റെ ഭാര്യയും നാളെ നിങ്ങളുടെ ഭാര്യയും ഇവരുടെ വലയിൽ അകപ്പെട്ടിരിക്കാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളെ, നമ്മൾ ഈ മണലാരണ്യത്തിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ നമ്മളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് ഒരു സന്തോഷത്തിനാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ഫോൺ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നും ഇങ്ങനെയൊക്കെയുള്ള മറുപടി കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആകെപ്പാടെ തളർന്നു പോകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പ്രവാസികൾ വളരെ കെയർഫുള്ളായിരിക്കുക, ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ ചെന്ന് വീഴാതിരിക്കുക. അതിൽ മെയിനായിട്ടും നമ്മൾ വീണുകൊണ്ടിരിക്കുന്നത് നമ്മൾ മലയാളികളാണ്. ആ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. ഓക്കെ, അസ്സലാമു അലൈക്കും. വാട്സപ്പ്, ഇമെയിൽ എന്നിവയിലൂടെ നിങ്ങൾ വീഡിയോ ചാറ്റിംഗ് നടത്തുന്നുണ്ടോ? സൂക്ഷിക്കണം. ഇഷ്ടം പോലെ കാമുകി കാമുകന്മാർ ഇപ്പൊ പ്രേമിക്കുന്നത് കമ്പ്യൂട്ടർ വീട്ടിൽ വെച്ച് ഒരു ക്യാമറ രക്ഷിതാവ് നേരെ മകൾക്ക് വാങ്ങിച്ചു കൊടുത്തു, അല്ലെങ്കിൽ +2 ഡിഗ്രിക്കോ 10-ാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികൾക്ക്. ഇന്ന് മലപ്പുറം ജില്ലയിൽ സാക്ഷരതയിലും IT രംഗത്തും ഒക്കെ ഒരുപാട് മുൻപന്തിയിലാണ് ആ രംഗത്ത്. അതുകൊണ്ട് തന്നെ മിക്ക ആളുകളുടെ വീട്ടിലും ഇന്ന് ഇത്തരം ഒരു കമ്പ്യൂട്ടറുണ്ട്. ആ കമ്പ്യൂട്ടറിൽ 500 രൂപ കൊടുത്താൽ ക്യാമറ കിട്ടും, വെറും 100 രൂപ കൊടുത്താൽ ഇന്റർനെറ്റ് കിട്ടും. ലോകത്തെല്ലാവരുമായി കണ്ട് സംസാരിക്കാൻ ഇന്ന് സാങ്കേതിക വിദ്യ നമ്മുടെ ഭാര്യമാരും ഉമ്മമാരും മക്കൾക്കും ഒക്കെ അറിയാം. അതുകൊണ്ട് തന്നെ പറയുന്നത്, അവിടെയൊക്കെ നിങ്ങൾ സൂക്ഷിക്കേണ്ടത് ഒന്നേ ഉള്ളൂ, അതൊക്കെ നുഴഞ്ഞ് കയറ്റക്കാരായ ഒരുവിധം കള്ളന്മാർ ഹാക്ക് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട് അത്ര. എന്ന് വെച്ചാൽ എന്താണ്, കള്ളന്മാർ ഇപ്പൊ ഇന്റർനെറ്റിലൂടെ വന്നിട്ട് നഗ്ന ചിത്രങ്ങളാണ് അത്രയും മോഷ്ടിക്കുന്നത്. അതാണ് അത്ര ലോകത്തെ ഏറ്റവും വലിയ ബിസിനസ് ഇപ്പൊ കാശുണ്ടാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് അത്തരം ചിത്രങ്ങൾ ക്യാമറ വെച്ച് കണ്ട് സംസാരിക്കുമ്പം കാമുകിയായിട്ട് അല്ലെങ്കിൽ ഭാര്യയായിട്ട് അല്ലെങ്കിൽ ഭർത്താവായിട്ട് നമ്മൾ കണ്ട് സംസാരിക്കും. അതുകൊണ്ട് ഒരു കുഴപ്പമില്ലെങ്കിൽ കണ്ട് സംസാരിച്ചു, പക്ഷേ ക്യാമറ മുഖത്തിൽ നിന്ന് പല ഭാഗത്തേക്കും മാറുന്നുണ്ട് അത്രേ. ഈ അടുത്ത കാലത്ത് എൻ്റെ പ്രിയപ്പെട്ട കുറെ സുഹൃത്തുക്കൾ, ഗൾഫിൽ ജോലി ചെയ്യുന്ന എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞതാ, ഞാൻ എൻ്റെ ഭാര്യയുമായി പാതിര നേരത്ത് കണ്ട് സംസാരിക്കാറുണ്ട്. ഞാൻ എൻ്റെ കാമുകിയുമായി പാതിര നേരത്ത് എൻ്റെ വാപ്പ എനിക്ക് വാങ്ങിത്തന്ന കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഞാൻ സല്ലപിക്കാറുണ്ട്, പ്രേമിക്കാറുണ്ട്. സുഹൃത്തുക്കൾ ഓപ്പണായി പറയുന്നതാ. ഇന്ന് 10-ാം ക്ലാസ് SLC +2 എല്ലാ കുട്ടികളെ പറ്റിയല്ല പറയുന്നത്, നല്ല മക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ മിക്ക ആളുകളും പാവം രക്ഷിതാക്കൾക്ക് ഇത് അറിയില്ല. കഥക്ക് കുറ്റിയിട്ട് കൊണ്ട് എൻ്റെ മോന് പഠിക്കുകയാണ്, എൻ്റെ മോള് പഠിക്കുകയാണ് എന്നും തെറ്റിദ്ധരിച്ച് രക്ഷിതാക്കൾ ആ ഭാഗത്തേക്ക് പോണില്ല. ഇവരുടെ പഠനം എന്താണെന്ന് ആരും അന്വേഷിച്ചിട്ടില്ല. പാതിര നേരത്ത് WW എന്നും കൊടുത്തുകൊണ്ട് ഇവർ ക്യാമറ കെട്ടിക്കൊണ്ട് മറ്റു സുഹൃത്തുക്കളുമായി സല്ലപിച്ചുകൊണ്ടിരിക്കുകയാണ് അത്രേ. ഇതിന്റെ കൃത്യമായ ചിത്രം മലപ്പുറം ജില്ലയിൽ ഒരു ട്രാക്കിംഗ് സംവിധാനം ഉണ്ടാക്കി. ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ രാത്രിയിൽ ഉപയോഗിക്കുന്ന ആര്, 18-നും 16-നും 25-നും വയസ്സുള്ള യുവതി യുവാക്കളാണെന്ന് കണ്ടെത്തി. അവരേത് സമയത്താണ് 10-12 മണിക്കോ ഉപയോഗിക്കുന്നത് കണ്ടെത്തി. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രേമവും ഇതുപോലത്തെ കാര്യങ്ങളാണെന്നും കണ്ടെത്തി. ഇത് വ്യക്തമായ ട്രാക്ക് നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇനി മക്കൾക്ക് ഇത് വേണോ വേണ്ടെന്ന് രക്ഷിതാക്കൾ സ്വയം ചിന്തിക്കുക, അത് പ്രതികരിക്കുക. അതിൽ എനിക്ക് കൂടുതൽ റോളൊന്നുമില്ല. വീണ്ടും പറയട്ടെ, വാട്സപ്പ് എന്ന് പറയുന്ന സംഗതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ എല്ലാ ഫോണിലും വന്നിട്ടുണ്ട്. വാട്സപ്പിന് ആരും പൈസ കൊടുത്തിട്ടില്ല, ഞാനും കൊടുത്തിട്ടില്ല. എന്നല്ലെങ്കിൽ ഒരിക്കലും പൈസ വാങ്ങും, $1, $2 വാങ്ങുമെന്ന് കേൾക്കുന്നുണ്ട്. ഏകദേശം 100 കോടി കടന്നു വാട്സപ്പ് ഉപഭോക്താക്കൾ, 100 കോടി കടന്നു ലോകത്ത്. അറിയാലോ വാട്സപ്പിൽ ഒരു പരസ്യവും ഇല്ല. വാട്സപ്പിന് ആകെ വേണ്ടത് ഒരു 50 റുപ്യ എടുത്ത ഒരു മാസം മോർ ദാൻ ഇനഫ്, ഒരു അല്ലെങ്കിൽ ഒരു ഡോളർ അല്ലെ 60 റുപ്യ, അതിലപ്പുറം വേണ്ട. ഇതാണ് വാട്സപ്പിന്റെ പ്രൈസ്. ഇത് നമുക്ക് വെറുതെ തന്നു. എന്തിനാ ഈ കമ്പനി ഇത് വെറുതെ തന്നത്? ഈ കമ്പനി എന്തെങ്കിലും അങ്ങനെ വെറുതെ തരണമെങ്കിൽ അവരുടെ ലാഭം എന്താണ്? $ബില്യൺസ് ആണ് ഈ വാട്സപ്പ് കമ്പനി ഈ കാര്യത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. അതും വെറുതെ തരുക, ഒരിക്കലും കിട്ടില്ല. ഒരു പുഞ്ചിരി പോലും ഇന്ന് ഫ്രീ ആയിട്ട് കിട്ടില്ല.
എമ്പോ അപ്പോഴല്ല നമുക്ക് ഈ വാട്സപ്പ് വെറുതെ തന്നത്. അപ്പൊ അവരുടെ ലാഭം എന്ത്? പരസ്യമില്ല, അഥവാ മനസ്സിലാക്കിക്കോളും. അടുത്ത് എൻ്റെ ഓഫീസിൽ ഒരു ഉമ്മയും മോളും വന്നു. ഉമ്മയും മോളും വന്നിട്ട് ഭയങ്കര ബഹളം. ഈ ഉമ്മ ടേബിളടിച്ച്, അവിടെ ഒരു പ്രീപെയ്ഡ് കൗണ്ടർ ഉണ്ട്, കോട്ടക്കൽ ചങ്ക് വീട്ടിൽ. അവിടെ മെയിൻ ഓഫീസല്ല, ഒരു വേറെ ആൾക്കാർ നടത്തുന്നതാണ്, ഏജൻസിയാണ്. ഒരൊറ്റ അടി ആ ടേബിളിൽ ഉമ്മ. നല്ല വിവരം വിദ്യാഭ്യാസമുള്ള ഉമ്മ, ഒരു പാർട്ടിയൊക്കെ കിട്ടുക, ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന മോളെ കൈ പിടിച്ചാൽ വരണം. ഒറ്റ എന്തേ ചോദിച്ചു, നിങ്ങളാണ് ഇതൊക്കെ ചെയ്ത്? ഏത്? രണ്ടു ദിവസം മുന്നേ ഇവിടുന്ന് ഒരു സിം കാർഡ് വാങ്ങിക്കൊണ്ടുപോയി, ഐ ഡി പ്രൂഫൊക്കെ തന്നിട്ട്. അതെ, ആർക്കും ഞങ്ങൾ ആ നമ്പർ കൊടുത്തിട്ടില്ല. പക്ഷെ ഇന്നലെ രാത്രി മൂന്നാല് ചെക്കന്മാരെ മോളെ വിളിച്ച് ശല്യം ചെയ്യുന്ന ഫോണിൽ കൂടി ആര് കൊടുത്തു നമ്പർ? ഞങ്ങളുടെ ഉപ്പാക്ക് പോലും ഭർത്താവിന് പോലും ഈ നമ്പർ ഞങ്ങൾ കൊടുത്തിട്ടില്ല. ആക്ടിവേറ്റ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് കാത്തിരുന്നതാ. അതുകൊണ്ട് നിങ്ങളാണ് ഇതിന്റെ ഉത്തരവാദി, നിങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. ചിരിച്ചുകൊണ്ട് എന്റെ കാശിലിരിക്കുന്ന അദ്ദേഹം നീട്ടിട്ട് ഉമ്മ സമാധാനപ്പെടി പരിഹാരം ഉണ്ടാക്കുക, ഞങ്ങളിപ്പോ പോലീസിൽ പോകും, ഞങ്ങൾ അങ്ങനെയാക്കുന്നൊക്കെ ഒച്ചയും പോകണം. വീണ്ടും പറഞ്ഞു. അപ്പൊ ഈ മോളോട് ചോദിച്ചു, മോളെ എന്റെ ഫോണൊന്ന് കാണിക്കോ, എന്താ അതിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്? ഫേസ്ബുക്ക് ഉണ്ടോ ചോദിച്ചു. ഫേസ്ബുക്ക് ഇല്ല, പിന്നെ എന്ത്? വാട്സപ്പ് ഉണ്ട്. അത് എപ്പെട്ടെന്ന് ചോദിച്ചു. ഇനി ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയി അവർ അഞ്ചാറ് മണിക്കൂർ കൊണ്ട് അത് ആക്ടിവേറ്റ് ആയല്ലോ, ആ സമയത്ത് ഇട്ടു. അതിന് ആർക്കും കൊടുത്തിട്ടില്ല, നമ്പർ കൊടുത്തിട്ടില്ല എന്നാ കേട്ടോ. വാട്സപ്പ് ഉള്ള ഫോണിന്റെ മുഴുവൻ നമ്പറും ദ സെയിം സ്പോട്ടിൽ സെക്കൻഡ് കൊണ്ട് ലോകത്തേക്ക് പ്രചരിക്കും. വാട്സപ്പ് ഉള്ളവന്റെ നമ്പർ കിട്ടാൻ ഒരു പണിയില്ല. നിങ്ങൾ വാട്സപ്പ് ലോഡ് ചെയ്തിട്ടുണ്ടോ, അതിന്റെ ഒരു കോപ്പി വാട്സപ്പ് കമ്പനി എടുത്തിട്ട് കൊണ്ടുപോകും. അതാണ് വാട്സപ്പ് കമ്പനിയുടെ ലാഭം. പ്രായപൂർത്തിയ ഒരു പെൺകുട്ടിയുടെ നമ്പർ ഒരു ജ്വല്ലറിക്കാർക്ക് കൊടുത്ത 500 പെട്ടും, നല്ല തിരക്കുള്ള ഒരു ഡോക്ടർ നമ്പർ മെഡിക്കൽ എക്സിക്യൂട്ടീവിന് കൊടുത്താൽ 1000 പെട്ടും. ഇതൊന്നും പാവം ഗ്രാമത്തിലുള്ള നിങ്ങൾക്കും എനിക്കും ചിലപ്പോൾ അറിഞ്ഞോളന്നില്ല. ഒരു നമ്പർ കൂലിപ്പണിക്കാരന്റെ നമ്പർ 10 rupees, മിനിമം 10 rupees ഒരു നമ്പറിന്റെ വില. ഒരു നമ്പറും പേരും ഒരാൾക്ക് കൊടുത്താൽ മതി, അതിന് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഡാറ്റ ബാക്കപ്പ് ഉണ്ടാക്കുകയാണ് ആര്? ഈ വാട്സപ്പ് കമ്പനി. അതിനാണ് നമുക്ക് ആ തന്നിട്ടുള്ളത്. അതിലൊരു എഗ്രിമെന്റ് ഒക്കെ ഉണ്ട്, അതിൽ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഡാറ്റന്റെ കോപ്പിയൊക്കെ ഞങ്ങൾ എടുക്കൂട്ടാ, സമ്മതമാണോ? സമ്മതമാണ്. ഇതിന് വരുന്ന കേസ് കോടതിയോ വക്കീലോ ഒക്കെ നിങ്ങളേനാണ് കേട്ടോ. ഞങ്ങളതിൽ ഉത്തരവാദിത്തം, ആ സമ്മതമാ. കൺഗ്രാജുലേഷൻ, നമുക്ക് സാധനം തന്ന്. നമ്മൾ 100% ഒപ്പിട്ട് എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടാണ് ഈ വാട്സപ്പും ഫേസ്ബുക്കും ഇമെയിലും ഒക്കെ നമുക്ക് കിട്ടുന്നത്. അത് യാഹു ആയാലും ജിമെയിൽ ആയാലും ഏത് കമ്പനിൻ്റെതായാലും. വെറുതെ വല്ലത് തരുന്നുണ്ടോ? അതിനൊരു എഗ്രിമെന്റ് ഉണ്ടാകും, അല്ലാതെ വെറുതെ തരില്ല. ആ എഗ്രിമെന്റിൽ ഉണ്ടാകും ഇത്, നിങ്ങൾ അയക്കുന്ന ഡാറ്റ ഞങ്ങൾ കോപ്പിയടിക്കും, സമ്മതമാണ്. ആ ഇതിലൂടെ എന്തയച്ചാലും ഞങ്ങൾ കാണും, സമ്മതമാണ്. ആ സമ്മതമാണ്. അതിന് കേസും കോടതിയൊന്നും ഞങ്ങളടുത്തേക്ക് വരുന്നത്. ഒന്നാം പ്രതി, രണ്ടാം പ്രതി, മൂന്നാം പ്രതി നിങ്ങൾ തന്നെയാണ്. സമ്മതമാണോ? സമ്മതമാണ്. കൺഗ്രാജുലേഷൻ, താങ്ക് യു ഫോർ വെരി വെരിത്തി ആയി, നമുക്ക് നല്ല സന്തോഷമായി. എന്നിട്ട് അതിലൂടെയാണ് നമ്മൾ ഈ വൃത്തികേട് മുഴുവൻ കാട്ടുന്നത്. സ്വന്തം ഫോട്ടോ ഒക്കെ അയക്കുന്നത് ഇതോ, ഭാര്യയുടെ ഫോട്ടോ ഇതിൽ കൂടെ അയക്കുക. അവർ പറഞ്ഞിട്ടില്ല ഞങ്ങൾ ഇതെടുക്കുന്നു, അതാർക്കും അറിയില്ല. ഒരു വല്ലാത്ത കഥയാണ്, വല്ലാത്തൊരു ലോക. കണ്ണും ചിമ്പി സാക്ഷരത നമുക്കൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്നും വായിക്കാതെ, അല്ലെ ആരോടെങ്കിലും ഒന്ന് ചോദിക്കാതെ, കണ്ണും ചിമ്മി എല്ലായിടത്തും ഒപ്പിട്ടുകൊണ്ടിരിക്കുകയാണ് ഇന്ന് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാർ. അതിൽ നിന്ന് എന്തെങ്കിലും വെറുതെ കിട്ടുകയാണ് അപ്പൊ ഒപ്പിടും. മക്കളെ, നിങ്ങൾ യെസ് ഐ എഗ്രി എന്ന് പറയുന്നത് 3-4 പേജിന്റെ ഒരു എഗ്രിമെന്റ് ആണ് ഒപ്പിട്ടത്, അതാരും വായിക്കില്ല. ബാങ്കിൽ നിന്ന് പൈസ ലോണിന് പോയാലുണ്ടാവില്ല 4-5 പേജ് കുഞ്ഞെഴുത്തിൽ, ആരാ വായിക്കുക? വായിച്ച കാശിന് തന്നെ നമ്മൾ പോവില്ലല്ലേ. അത് വെറുതെ അല്ല, അതിനൊരു എഗ്രിമെന്റ് കാശ് കൊടുത്താ ഇത് ഫ്രീയാ. 4 പേജല്ല, 40 പേജ് ഉണ്ടാകും. വീടും പറമ്പും കംപ്ലീറ്റ് ഞങ്ങൾക്ക് വേണമെന്നൊക്കെ എഴുതിയവരുണ്ടാവും. വല്ല കേസോ കോടതി വന്ന നിങ്ങളെ ഭാര്യന്റെ മാനം പോയാൽ നിങ്ങളകത്താവൂട്ടോ എന്ന് വരെയിലുണ്ടാവും. നിങ്ങളെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളല്ല നിങ്ങളാന്ന് വരെ ഉണ്ടാവും. അതൊക്കെ സംബന്ധിച്ചുകൊണ്ടാണ് ഇന്റർനെറ്റിൽ ചില ബിസിനസ്സൊക്കെ നടക്കുന്നത്. അവരെ ഭാഗം ക്ലിയറാക്കും. ഇതൊന്നും വായിക്കാതെ യെസ് ഐ ആം അഗ്രി ഒറ്റ ഒപ്പ, അതിലാ കാണാം. ഇമെയിൽ ഐ ഡി കിട്ടും, വാട്സപ്പ് കിട്ടും, ഫേസ്ബുക്ക് കിട്ടും, എന്തെല്ലാം സോഫ്റ്റ്വെയറുകൾ വെറുതെ കിട്ടും. നിറങ്ങൾ ഇഷ്ടംപോലെ നല്ല സന്തോഷം നമ്മളങ്ങനെ ഉപയോഗിക്കും. പക്ഷെ നമ്മൾ അറിയുന്നില്ല, നമ്മൾ ഒപ്പിട്ട് കൊടുത്താൽ അതിന്റെ ഓരോത്തിനും ഉത്തരവാദി സ്വന്തം ഞാൻ മാത്രമാണ് ഈ ലോകത്ത്. ഒരു കേസിനും പോകാൻ പറ്റില്ല, കാരണം ആ സാധനം അവരോട് കൊണ്ടുവരും കോടതിയിൽ. നമ്മൾ വാദി പ്രതിയോ നഷ്ടപരിഹാരം അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. ഒരു ഇങ്ങോട്ട് കേസ് കൊടുത്ത് നമ്മൾ കോടതിയിൽ പോയാൽ കാശ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ അറിയുന്ന ആളുകളാണ്, പക്ഷെ എന്താ അറിയില്ല, ഒന്നും വായിക്കാറില്ല. അതുകൊണ്ട് വീണ്ടും പറയട്ടെ, വാട്സപ്പ് വേണ്ടാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വാട്സപ്പ് ഉള്ള ഒരാളുടെ നമ്പർ എങ്ങനെ കിട്ടി എന്ന് ചോദിച്ച് ബഹളം വെക്കാതിരിക്കുക. അത് ഓൾറെഡി നിങ്ങളെ സമ്മതത്തോടെ കൊടുത്തതാണ്. ഫോൺ ബുക്കിലുള്ള മുഴുവൻ നമ്പറും കോപ്പി പോയിട്ടുണ്ട്. ഇനി ലോകത്ത് മൊബൈൽ ഫോൺ ഡയറക്ടറി ഇറങ്ങാൻ പോവണം. കേട്ടിട്ടേ ഉണ്ടാവില്ല ഒരു പക്ഷേ, അങ്ങനെ സാധനം ഇല്ലല്ലോ. സാധാ ഫോൺ ഡയറക്ടറി ഉണ്ട്, കണ്ടിട്ടില്ലേ? BSNL ഒക്കെ തരുന്ന ഒരു ഡയറക്ടറി നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ട്, പേരും അഡ്രസ്സും ഒക്കെ ഉള്ള. മൊബൈൽ ഫോൺ ഡയറക്ടറി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആദ്യമായി ലോകത്ത് കാഴ്ചവെക്കുന്നത് വാട്സപ്പ് എന്ന കമ്പനി ആയിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ കയ്യിൽ 4 crore പേരും നമ്പറും ഡാറ്റയും കിട്ടിയില്ലേ?
ഇനി അവർക്ക് ഉണ്ടാക്കിക്കൂടെ, അതും വിലക്ക് വിൽക്കും അവര്. ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്, പ്രത്യേക ഒരു സോഫ്റ്റ്വെയർ ഇറങ്ങിയിട്ടുണ്ട്, വാട്സപ്പ് ഇറക്കിയതാ. എന്ത് നിങ്ങൾക്കൊക്കെ നെറ്റ് നിന്ന് ഫ്രീ ആയിട്ട് കിട്ടും, പ്ലേ സ്റ്റോറിൽ നിന്ന്. അത് സ്റ്റോറിൽ ഇട്ടാൽ ലോകത്ത് നിന്ന് ആര് വിളിച്ചാലും അവന്റെ പേരിന് കാണിച്ചു തരും. നിങ്ങളെ ഫോണിൽ പേരും വേണ്ട, നമ്പറും വേണ്ട, നിങ്ങൾക്ക് അറിയേ വേണ്ട. മിസ്റ്റർ അരവിന്ദൻ, മിസ്റ്റർ മുകുന്ദൻ, പക്ഷെ ഒറ്റ പേര് പാടില്ല, ഡബിൾ പേരിൽ കിട്ടും. രണ്ടോ മൂന്നോ പേര് ഒന്നിച്ചുള്ളതുണ്ട് കിട്ടും. ഇപ്പൊ എന്റെ പേരെ കിട്ടും, എന്റെ വീട്ടുപേരിട്ടു. അങ്ങനെ ഒരു മനുഷ്യ ലോകത്തില്ലല്ലോ. അഞ്ചു മുക്കിൽ പറഞ്ഞൊരു സംഭവം ഉണ്ടാവോ? അത് മലയാളമല്ലേ, ലോകത്ത് ഇല്ലല്ലോ. അതുകൊണ്ട് കിട്ടും. എന്നെ പോലെ അഷറഫ്, കൂനാമ്പാറ, അങ്ങനൊക്കെ ഉണ്ടാവില്ലേ ചില പേര്, അല്ല വീട്ടുപേരോ ആ സ്ഥലപ്പേരും. ഇപ്പൊ എന്താ ട്രാൻസ്ഫോമർ, മൊയ്തീൻകുട്ടി ട്രാൻസ്ഫോമർ പടി എന്നൊക്കെ എഴുതിയ ചിലപ്പോൾ മൊയ്തീൻകുട്ടി ട്രാൻസ്ഫോമർ ലോകത്ത് ഇയാളെ തന്നെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കിട്ടും. ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ഒരു ഡയറക്ടർ ഇന്ന് അല്ലെങ്കിൽ നാളെ ഇപ്പൊ ഇറങ്ങി, അതിന്റെ ചെറിയ ചെറിയ സാമ്പിൾ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇറങ്ങാനുള്ള ഒരു സെറ്റപ്പാണ് ഇത്തരം കമ്പനിക്കാർ മുൻകൂട്ടി തന്നെ കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് തരുന്നത്. നാളെ ഭാവിയിൽ അവർ കാശാക്കും എന്ന ഒരു ബോധം നമുക്ക് വേണം. വെറുതെ കിട്ടുമ്പോൾ ഇത് ചിന്തിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ കാശ് ഇതിൻ്റെ എന്താ, ഇതിൻ്റെ ദുരുപയോഗം എന്ത്, തിന്മ എന്ത്, ഞാൻ എപ്പോഴാണ് കൊടുക്കുക, അതൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ചുമ്മാ ഫ്രീയാന്ന് വിചാരിച്ച് കണ്ണും അടച്ച് വാങ്ങി തിന്നരുത്. അത്രേ ഉള്ളൂ പറയാനുള്ളത്.